ചേലൊത്തൊരു കുന്നിന്മേൽ ചേലൊത്തൊരു കുടിലിനുള്ളിൽ കാണുന്നൊരു തൊട്ടിൽ കണ്ട് യാത്രയായി, മനസ്സിൽ കൺമണി തൻ കണ്ണിൽ നോക്കി യാത്രയായി. വേഗം വിടത്താനായി കൺമണിയെ കാണാനായി താരാട്ടും മൂളി താതൻ യാത്രയായി, തനിയെ ഇടവഴിയെ പാണ്ഡവുമായി യാത്രയായി. ആരാരും ഇല്ലാ വഴിയിൽ തിര തേടും കഴുകക്കൂട്ടം ആമാടപ്രാവിന് രാജാൻ കാത്തു നിന്നു. കള്ളന്മാരഞ്ചു പേരാത്തിയോടാ വഴി പാത്തു നിന്നു, വഴിയിൽ പാത്തു നിന്നു. ഹൃദയം കൊത്തിക്കുടയുന്നു, പ്രാണനായി പിടയുന്നു ആർത്തനായി ആൺപിറാവ്. ചോര വിയർപ്പാക്കി നേടിയതെല്ലാം ആ കള്ളന്മാർ കവർന്നെടുത്തു. ചോര വാർന്ന വഴിയിൽ കിടന്നയാൾ മൃതപ്രായനായി വിജനതയിൽ. ആ വഴി വന്നു പുരോഹിതനെങ്കിലും മറുവഴി തേടി നടന്നു പോയി. പിന്നിലായി വന്നൊരു ലേവായനെങ്കിലും തൻ വഴി നോക്കിയകന്നു പോയി. ബലിവസ്തു നോക്കാതെ ബലിയർപ്പണത്തിനായി പോകുവോരേ നിങ്ങൾ അന്ധരാണോ? വന്നോരും പോയി കണ്ടോരും പോയി, മൂന്നാമനാരോ വരുന്നു മെല്ലെ തൻ കഴുതമേലായി. ശമറായനവൻ ശരവേഗത്തിൽ മുറിവേറ്റ സഹജന്റെ നേരെ നോക്കി താങ്ങി മടിയിലേറ്റി. എണ്ണയാൽ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതപ്പുറത്തേറ്റി നീങ്ങി. തന്നയൽക്കാരനെ സത്രത്തിലെത്തിച്ചു പരിചരിക്കാൻ പണം നൽകി. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. പുലരി പുതൊരു നേരത്ത് കുളിരു വീശണ കാലത്ത് Thank you, Anna, for this beautiful and amazing performance. നമുക്ക് അന്നയ്ക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ഓക്കെ, അടുത്ത പ്രോഗ്രാം ഫാൻസി ഡ്രസ്സാണ്. ഈ ഫാൻസി ഡ്രസ്സ് എന്ന് പറയുന്ന കുറച്ച് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഫാൻസി ഡ്രസ്സാണ്. നമ്മൾ അനുദിനം കണ്ടും കേട്ടും വായിച്ചറിഞ്ഞ നമ്മുടെ ഭാരത മണ്ണിൽ ജീവിച്ച് മരിച്ച് പുണ്യവതിയായ, അതിലുപരി നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥയും കൂടിയായ സെയിന്റ് വിശുദ്ധ മദർ തെരേസയുടെ വേഷമണിഞ്ഞുകൊണ്ട് നമ്മുടെ മുൻപിലേക്ക് മദർ തെരേസ ചെയ്ത സൽപ്രവർത്തികളെയും അനുകരിച്ചുകൊണ്ട് നമ്മുടെ മുൻപിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ആഡം പീറ്ററിനെ നമുക്ക് വേദിയിലേക്ക് സ്വീകരിക്കാം. നമുക്കെല്ലാവർക്കും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരികയില്ല. പിന്നെയോ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുന്നതാണ് മഹത്തായ സേവനം. ജന്മം കൊണ്ട് അൽമേനിയയും പൗരത്വം കൊണ്ട് ഇന്ത്യനും ജീവിതം കൊണ്ട് കത്തോലിക്ക സന്യാസിയുമായ വിശുദ്ധ മദർ തെരേസ, നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥ, അഗതികളുടെ അമ്മ, ലോകചരിത്രത്തിൽ ജാതിഭേദമന്യേ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന ഏക സന്യാസിനി നമ്മുടെ അമ്മ വിശുദ്ധ മദർ തെരേസ. മിഷനറീസ് ഓഫ് ചാരിറ്റി സഭയുടെ സ്ഥാപക, ഇന്ത്യയിലെയും അതിർത്തിക്കപ്പുറമുള്ള ജനതകളുടെ പ്രത്യാശയുടെ മാലാഖ, പതിതരിലും പാവപ്പെട്ടവരിലും യേശുവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് അവർക്കെല്ലാമായി തീർന്ന പുണ്യവനിത, ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തിയും ചൈതന്യവും സ്വീകരിച്ചുകൊണ്ട് അഗതികളുടെയും അശരണരുടെയും അമ്മയായ പോലെ വിശുദ്ധ മദർ തെരേസയെ പോലെ നമുക്കും പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം.
മറ്റുള്ളവർക്ക് ആശ്വാസമേകാം. വളരെ ഭംഗിയായ രീതിയിൽ മദർ തെരേസയുടെ വേഷമണിഞ്ഞ് നന്നായിട്ട് അഭിനയിച്ച് അനുകരിച്ച ആഡം പീറ്ററിന് നന്ദി. പ്രത്യേകിച്ച് ആഡം പീറ്ററിന്റെ ഒരുക്കിയ മാതാപിതാക്കൾക്കും സിസ്റ്റേഴ്സിനും ഇതിന് ബാക്ക്ഗ്രൗണ്ട് വോയിസ് നൽകിയ നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും ഞാൻ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അടുത്തതായിട്ട് ഒരിക്കൽ കൂടി നമ്മളെ രസിപ്പിക്കുന്നതിനായിട്ട് ഒരു സോളോ ഡാൻസ് ആയിട്ട് നമ്മുടെ മുൻപിൽ എത്തുകയാണ് ആഞ്ചലോ ടോം. നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ആഞ്ചലോ ടോമിനെ വേദിയിലേക്ക് ആനയിക്കാം. ഇച്ചിരൂടെ അങ്ങോട്ട്. ഓക്കെ, അവിടെ നിന്ന് കളിച്ചാൽ താങ്ക് യു ആഞ്ചലോ ഫോർ യുവർ റോക്കിംഗ് പെർഫോമൻസ്. അതിഗംഭീരം ഡാൻസ് പ്രകടനം കാഴ്ചവെച്ച ആഞ്ചലോയ്ക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ ഇടവകയുടെ മാതൃവേദി അമ്മമാര് അവതരിപ്പിക്കുന്ന ഒരു മ്യൂസിക്കൽ ഡ്രാമയാണ്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് സംഗീത നാടകം അവതരിപ്പിക്കുന്നതിനായിട്ട് മാതൃവേദി അംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കാം.
എല്ലാവർക്കും നമസ്കാരം. അനുകരണം ഒരു കലയാണ്. നമ്മൾ അതിൽ മുൻപന്തിയിലുമാണ്. ഇവിടെ ഞങ്ങളും അനുകരിക്കുന്നു. ആരെയാണെന്നല്ലേ, അത് പിന്നെ പറയാം. അതിനു മുമ്പായി നമ്മുടെ ഇടവക ദിന ആഘോഷ പരിപാടികളിൽ പങ്കുചേരുന്നതിനായി നമ്മുടെ ഇടവകയിലെ മഹത് വനിതകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾക്കെല്ലാവർക്കും കൈയടിച്ചവരെ സ്വാഗതം ചെയ്യാം. ആദ്യമായി ഓരോ പള്ളിയിലച്ചൻ വരുമ്പോഴും പ്രസിഡന്റ് ആകണമോ സെക്രട്ടറി ആകണമോ എന്ന് ആലോചിച്ച് ഇലക്ഷൻ കഴിയുന്നതുവരെ പള്ളിമുറ്റത്ത് പോലും കാലുകുത്താതെ പൊതുപ്രവർത്തനവുമായി നടക്കുന്ന വട്ടപ്പാറയിൽ നിന്നും വരുന്ന വത്സമ്മ. വാളെടുക്കണം, വല വിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം, വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം, മാളോര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലോര് കാല് തൊട്ട് തലയിൽ വെക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. ഈ ട്രഡീഷണൽ വേഷത്തിൽ വന്നാൽ തനിക്ക് പ്രായം കൂടുതൽ തോന്നിക്കുമോ എന്ന മനോവിഷമം ഉള്ളിലൊതുക്കി ഡാൻസ് രംഗത്ത് ഒത്തിരി പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടി സ്വന്തമായി ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന കോട്ടയത്ത് നിന്നും വരുന്ന മഞ്ജു. കായിക മേഖലയിൽ സ്വർണവും വെള്ളിയും വെങ്കലവും മൺകലവും വാങ്ങി നമ്മുടെ രാജ്യത്തിന് അഭിമാനം നേടിക്കൊടുത്ത വനിതകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൈക്കുഴ തെറ്റിപ്പോയ പയ്യോളിൽ നിന്നും വരുന്ന രൂപ ഈപ്പൻ. ഭർത്താവ് വക്കീലാണെങ്കിൽ ഞാൻ ജഡ്ജിയമ്മയാണെന്ന അഹങ്കാരത്തോടെ ആനപ്പാറയിൽ നിന്നും വരുന്ന അച്ചാമ്മ. പാചകകലയിൽ അതിവിപുണയാണെന്നും മിസസ് കെ എം മാത്യുവിനെ പോലും വെല്ലുന്ന കൈപുണ്യമാണ് തനിക്കെന്ന് അഹങ്കരിച്ച് നടക്കുന്ന അങ്കമാലിയിൽ നിന്നും വരുന്ന അന്നമ്മ. സൗന്ദര്യ മത്സരത്തിൽ ഐശ്വര്യ റായിയെ പോലും പിന്നിലാക്കണമെന്ന് കുറിച്ച് താനാണ് മാതൃവേദിയിൽ ഏറ്റവും സുന്ദരി എന്ന അഹങ്കാരത്തോടെ മേക്കപ്പ് ചെയ്ത് നടക്കുന്ന കൊച്ചിയിൽ നിന്നും വരുന്ന റാഹേൽ. ജീവതാളം പ്രണയിലേ സ്നേഹവേദി അമതോഴിയായി വാ പ്രിയമ
കുഞ്ഞുങ്ങളെ നോക്കുവാൻ പാടുപെടുന്ന സഹോദരിമാർക്ക് ആശ്വാസം പകരുന്നതിനായി കുഞ്ഞുങ്ങളെ നോക്കുന്നതിൽ PhD എടുത്തയാളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ സമീപിക്കാം. തിരുവല്ലയിൽ നിന്നും വരുന്ന കൊച്ചു ത്രസ്യ. തുടങ്ങുകയാണല്ലോ, നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ തുടങ്ങാം. അതിനായി നമ്മുടെ മഹത് വ്യക്തിയായ യെസ് യുവർ ഓണർ, നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ പെറ്റീഷൻസും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സിവിലും ക്രിമിനലുമായ എല്ലാ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. 3 വർഷം അങ്ങയുടെ കൂടെ നടന്ന് 3 പ്രാവശ്യം അങ്ങയെ തള്ളിപ്പറഞ്ഞ പത്രോസിനോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഓർഡർ, ഓർഡർ. ഒരു കാര്യം പറയാൻ മറന്നു. ഇവർക്ക് സംഗീതത്തിൽ ടെമ്പോയും പിച്ചും സംഗതിയും ഒന്നുമില്ലെങ്കിലും ഇവർ സംഗീതത്തിൽ വളരെ പ്രശസ്തരായവർ. സംഗീതത്തിലൂടെ മാത്രമേ ഉത്തരം പറയുകയുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ഇവരോട് ഓരോ ചോദിക്കാം. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. നിങ്ങൾ എല്ലാവരും കുടുംബിനികളാണല്ലോ. നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പണ്ടുങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിനെ കല്ലെറിഞ്ഞില്ലേ ഒരു തങ്കത്തവൻ. നിങ്ങളുടെ മക്കളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പണ്ടുങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിനെ കല്ലെറിഞ്ഞില്ലേ ഒരു തങ്കത്തവൻ. പിന്നീട് ക്ലാസ്സിൽ ചെന്നപ്പോ മാഷിയുടെ പിന്നിൽ പൊടിവാരി ഇട്ടപ്പോ ദൂരെ ചെറിഞ്ഞപ്പോ. ആട്ടെ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മരുമക്കളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അമ്മായിമ്മയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പഞ്ചായത്തിൻ താക്കോലാസാരി തുമ്പത്ത് ബ്രഹ്മാണ്ടത്തിൻ ആധാരോ ഉണ്ട് തോളത്ത്. അമ്മതി ജാതിയാ ജാടയാ മോടിയാ ഇതങ്ങളുടെ നാട്ടിലെ തോക്കിനും പേടിയാ. ഇനി നിങ്ങളുടെ ഇടവകയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു? നിങ്ങളുടെ ഇടവകയെ കുറിച്ച് അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേൾക്കട്ടെ. അച്ഛന്മാർ മാറും, കൈക്കാരന്മാർ മാറും, അന്നും എന്നും മാറാതുള്ളത് കപ്പ്യാരു മാത്രം. അച്ഛന്മാർ മാറും, കൈക്കാരന്മാർ മാറും,
யாரும் மாத்திரம். വരവ് ചിലവുകളെല്ലാം കൃത്യമായി ടാലി ചെയ്ത് അക്കൗണ്ടിൽ പൈസയില്ല എന്ന് പറഞ്ഞ് കരയുന്ന ട്രസ്റ്റിമാരുണ്ടെന്നാണ് അമ്മച്ചിമാൾക്ക് പറയാനുള്ളത്. ആതുലരാകരുതേ, ട്രസ്റ്റിമാർ അസ്വസ്ഥരാകരുതേ, ആദിയാലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ. നമ്മുടെ ഇടവകയിലെ നല്ല ഇടയനായി നമ്മുടെ കുടുംബങ്ങളെ വിശ്വാസത്തിൽ നടത്തുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത് വന്നിരിക്കുന്ന നമ്മുടെ ക്രിസ്റ്റി അച്ഛനോട് അമ്മച്ചിമാർക്ക് എന്താണ് പറയാനുള്ളത്? നല്ലിടയനച്ഛൻ നല്ലിടയൻ, മദർ തെരേസ ചർച്ചിൽ നമ്മെ മേപ്പവൻ, സ്നേഹമുള്ളച്ഛൻ കരുണാസാഗരമച്ഛൻ, അച്ഛൻ നല്ലിടയൻ. സംഗീതത്തിൽ മാത്രമല്ല ഡാൻസിലും നമ്മുടെ അമ്മച്ചിമാർ ഒട്ടും പുറകിലല്ല. അവസാനമായി നമുക്ക് ഇവരുടെ ചെറിയൊരു ഡാൻസ് കൂടി കാണാം. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. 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 ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. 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 ആവോ ദാമാരോ നാലാളു കൂടണല്ലോ. ആവോ ദാമാരോ നാളാകെ ചുറ്റണല്ലോ. ആവോ ദാമാരോ നാടകെ കൂടിയിട്ട്. ആവോ ദാമാരോ കുളി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ആവോ ദാമാരോ പിണ്ടിയൊടിച്ചു വന്നേ. ആവോ ദാമാരോ പിണ്ടിയും കുത്തിയല്ലോ. ആവോ ദാമാരോ പിണ്ടിരി കത്തുന്നല്ലോ. ആവോ ദാമാരോ ലോകത്തിൻ പൊൻവിളക്കേ. വളരെ രസകരമായ രീതിയിൽ സംഗീത നാടകം കാഴ്ചവെച്ച് നമ്മളെല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ച മാതൃവേദി അമ്മമാർക്ക് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഇവർ നല്ലൊരു കയ്യടി അർഹിക്കുന്നവരാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവരുടെ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭംഗിയായിട്ട് നിർവഹിച്ച് അത് കഴിഞ്ഞ് ദേവാലയത്തിലെ എല്ലാ കാര്യങ്ങളും അതിമനോഹരമായിട്ട് ചെയ്ത് തീർത്തതിന് ശേഷം കിട്ടിയ സമയത്ത് പ്രാക്ടീസ് ചെയ്ത് ഇവിടെ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇവരെ അഭിനന്ദിക്കേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെ കടമയാണ്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് ഇവരെ അഭിനന്ദിക്കാം. അടുത്തതായിട്ട് ഒരു ഗ്രൂപ്പ് ഡാൻസ് ആണ്. ഇത് അവതരിപ്പിക്കുന്നതിനായിട്ട് കാറ്റഗിസം കുട്ടികളായ അന്ന ആൻഡ് ടീമിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. सावली सलोनी अदाएं मनमोनी, तेरी जैसी ब्यूटी किसी की भी नहीं होनी। ठंडे की बोतल में तेरा हुनर, तुझे गट गट मैं पी लूं। कोका कोला तू
जिम करता हूँ टेड मेरा लीना नी तू बोलती है गल्ला जिमें चलती मशीन नी तू 24 घंटे देखती है स्कूबी डूबी डू हले रहने दे तू ना बोली आई लव यू पहले बोल तू बोतल के लिए मैं पैच अब रोला यू के सारे तुझे बोले कोका कोला तू ना समझ तू कोका कोला मैं तो विस्की दी बोतल मेरा एक सिप ही है काफी होने को ना शॉट होटल Oh God, one more remix. दिल धड़काए और सीटी बजाए दिल धड़काए सीटी बजाए बीच सड़क पे नखरे दिखाए सारे ओ करके इशारे ओ लड़की ओ लड़की ओ लड़की आंख मारे ओ लड़की आंख मारे ओ लड़की आंख मारे जहाँ जहाँ जाऊँ मेरे पीछे पीछे आए गली गली के आशिक तो वो मेरा होना चाहे हाय जहाँ जहाँ जाए तेरे पीछे पीछे आए हम तो है दीवाने താങ്ക് യു ഫോർ ദിസ് മോസ്റ്റ് ഫാബുലസ് പെർഫോമൻസ്. നല്ല മികച്ച ഡാൻസ് കാഴ്ചവെച്ച ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ഓക്കെ, അടുത്തതായിട്ട് ഒരു സോളോ സോങ് ആണ് ഇത് നമുക്ക് വേണ്ടിയിട്ട് ആലപിക്കുന്നത് നമ്മുടെ മാതൃവേദിയുടെ പ്രസിഡന്റും നമ്മുടെ ഇടവകയുടെ കോയർ അംഗവുമായ ലില്ലി ചേച്ചിയാണ്. ലില്ലി ചേച്ചി ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വളരെ മനോഹരമായ രീതിയിൽ ഗാനം ആലപിച്ച ലില്ലി ചേച്ചിക്ക് നന്ദി. നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് ലില്ലി ചേച്ചി അഭിനന്ദിക്കാം. അടുത്തതായിട്ടും അവസാനമായിട്ടും നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷയോടും കൗതുകത്തോടു കൂടി കാണാൻ ആഗ്രഹിക്കുന്ന ബിബ്ലിക്കൽ ഡ്രാമയാണ് നടക്കാൻ പോകുന്നത്. ഇത് അവതരിപ്പിക്കുന്നതിനായിട്ട് നിറഞ്ഞ കരഘോഷത്തോടെ നമുക്ക് CML കുട്ടികളെ വേദിയിലേക്ക് ആനയിക്കാം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, വിത്ത് one heart and one soul, let's invite the most fabulous, the most beautiful association of our church, the CML troupe, onto the dais for the next and last performance of the day. തുല്യ മദർ തെരേസ ഇടവകയിലെ CML കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു മഞ്ഞിൽ വിരിഞ്ഞ സിക്കമൂർ മരങ്ങൾ. സ്നേഹത്തോടെ എന്താ വിളിച്ചിരുന്നേ നിനക്കറിയാമോ? ഓരോ മരും ഓരോ കാര്യങ്ങൾ അനുസരിച്ചോണ്ട് ആരുടെ അടുത്തേക്ക് നിന്റെ അപ്പൻ്റെ അടുത്തേക്കാണോ? ഇവിടെ മരക്കഷ്ണങ്ങൾ പോയിട്ട് മരം വരെ കണ്ടാൽ അറിയാത്ത ഇവളോടാണ് അപ്പൻ ഇത് ചോദിക്കുന്നത്. കരിവേലകത്തിന്റെ മരത്തില ഓരോ മരത്തിലും ഉളി പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം വ്യത്യസ്തമാണ്. ഒരു മരപ്പണിക്കാരന്റെ മകൾ എന്തെങ്കിലും ഒക്കെ അറിഞ്ഞിരിക്കണം. അവൾക്ക് നല്ല പോലെ കഴിക്കാനും പിന്നെ ഉറങ്ങാനും അറിയാം. വെച്ച് എളുപ്പം പഠിച്ചില്ലേ? എങ്ങനെ വീട്ടിൽ കഷ്ടപ്പെട്ടില്ല. നല്ലടുത്ത് പോവാനുണ്ടായിരുന്നു. വീട്ടിൽ പണിയാൻ കൊടുത്താൽ പണിയിൽ പണം തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മക്കളുണ്ട്. ഇനി ബാക്കിയുള്ള പണം നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം. സമീറയുടെ കല്യാണം കഴിഞ്ഞാലുടൻ റൂബനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അവനതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. വീട്ടുപണികളെല്ലാം അവൻ തന്നെ ചെയ്യുവാണ് അവന്റെ പക്ഷം. അവൻ ഇപ്പോൾ പറയും 2 ദിവസം കടകളെ കയറുമ്പോ അവന്റെ ആകെ പഠിക്കും. പോയ കാര്യം എന്തായി? എന്താ കാര്യം? യേശു നിന്നെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഈ വൃദ്ധനില്ലാതെ പോയല്ലോ. പറ മോനെ, എന്താണ് അവിടെ നടന്നത്? ശരിയായിരിക്കും. നാം കാത്തിരിക്കുന്ന രക്ഷയുടെ പൂർത്തീകരണം ആ ദിവ്യ മനുഷ്യനാണെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അയാളെന്തോ വിപ്ലവകാരി. അയാളുടെ ആളെ ചേർന്നുള്ള ചെപ്പടി വിദ്യകളെ അത്ഭുതങ്ങളാണ്. ഞാനിപ്പോ തടസ്സമാകുന്നു. ഓ, നിങ്ങളൊക്കെ വിശ്വസിച്ചോ? ഞാൻ ആർക്കും തടസ്സം നിൽക്കുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു അത്ഭുതം നേരിൽ കാണാതെ ഞാൻ അയാളെ വിശ്വസിക്കൂല. സഖ്യോസ് ആണല്ലോ. എന്താ വരവിന്റെ ഉദ്ദേശം? കുടിശ്ശികയോ? ഞങ്ങളെന്നും കൃത്യമായി തന്നെ തരാമെന്ന് ഇപ്രാവശ്യം തന്നിരുന്നോ? തന്നിരുന്നോ? പക്ഷെ കൃത്യമായല്ലെന്ന് മാത്രം. അടയ്ക്കേണ്ട നാഴികം നേരം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നികുതി അടിച്ചത്. കൃത്യമായി അടിച്ചത് വല്ല മറ്റല്ലോ. എന്ത് ചീട്ടാട്ടം? അറിയിക്കുന്നതിലും അധികമായി തന്നെയല്ലേ നികുതി പിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ കൂടെ കുടിശ്ശികയോ? ഇതൊക്കെ ആടെ വളർന്ന് ഞങ്ങൾക്ക് അറിയാം. കൂടുതൽ ശബ്ദിക്കണ്ട. അരുത്. അതിന്റെ കൂടെ പിഴപലിശയായി 100 ധനാരം കൂടെ വരുന്നത് എങ്ങനെയാണ്? ഇത് അനീതിയാണ്. ജെറിക്കോലെ കൊള്ളക്ക വഴി ചെയ്യുന്നതിനും വലിയ പാതകം. നീ മനുഷ്യനല്ല, മൃഗമാണ്, മൃഗം. അതുകൊണ്ട്
പക്ഷേ പലിശ കൂടുതലാണെന്ന് മാത്രം. വേണ്ട, നിങ്ങളുടെ കൊള്ള പലിശ തിരിച്ചടയ്ക്കാനാകണ്ടോ കൊള്ളതെല്ലാം വിറ്റുപറിക്കേണ്ടി വരുന്നുള്ള സംഖ്യ ഈ ഗ്രാമത്തിൽ നിരവധിയാണ്. അപ്പൊ എല്ലാം അറിയാം, ഈ സഖ്യസിനെ പറ്റി എല്ലാം അറിയാം. നല്ലത്, നിങ്ങൾക്ക് നികുതി കൃത്യമായി അടിക്കാനുള്ളത് ഓർമ്മപ്പെടുത്തലാണിത്. നമ്മുടെ വിയർപ്പിന്റെ ഫലമാണ്. എങ്കിലും ഈ കല്യാണം നടത്തും, ആഘോഷമായി തന്നെ. അതിനുള്ള പണം ഈ അപ്പൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. ഇപ്പോൾ നേരിൽ കണ്ടപ്പോൾ ആ കണ്ണുകളിൽ ഞാൻ കേട്ട ശൗര്യം ഒന്നു നീളിച്ചിരുന്നു. കിഴക്കേ തെരുവിന്റെ പ്രവേശന കവാടത്തിൽ അവനൊരു കുഷ്ഠരോഗി എന്ന് കേട്ടാണ് ഞാനും അബിഗയിലും അങ്ങോട്ട് പോയത്. അവിടെ ആ ജനത്തിരക്കിനിടയിൽ ആ മുഖമൊന്നും കണ്ടു. എന്നിട്ട് അവിടെ എന്ത് കാണിക്കാനാ? ദൂരെ നിന്ന് ആൾക്കാർ ദിക്കി തെറിക്കുമ്പോൾ കണ്ണു കാണത്തി അപ്പനോട് പോയി എന്ത് ചെയ്യാനാ? അപ്പന്റെ ആരാധന ദിനപ്രതി കൂടി വരുന്നുണ്ട്. സമീര, നിന്റെ കാലിൽ വന്ന ഒരു മന്ത്രി എടുത്തിന്റെ മുത്തച്ഛനെ കൊടുക്ക്, പാവത്തിന് കാഴ്ച കെട്ടട്ടെ. അവനെ കാണാനുള്ള പോലെ മനസ്സിൽ വെച്ചാൽ മതി. അത് അതിമോഹം. ഒരുപക്ഷെ സഖ്യോസിന്റെ ക്രൂരതകളെ പറ്റി അറിയാതിരിക്കുവോ അവന്റെ വീട്ടിൽ പോയത്? വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. രക്ഷകനാണ് ഇത്ര രക്ഷകൻ. ആരുടെ? ധനവാന്മാരുടെയും ചുങ്കക്കാരുടെയും. ഒരുപക്ഷെ സഖ്യോസിന്റെ ക്രൂരതകളെ പറ്റി അറിയാതിരിക്കുവോ അവന്റെ വീട്ടിൽ പോയത്? അതെങ്ങനെ? ത്രികാലം ഞാനിയായ ഒരുവന് സഖ്യവസിനെ പറ്റി അറിയാതിരിക്കുമോ? അദ്ദേഹത്തെ പറ്റി പല കള്ളക്കഥകളും നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. ഇതും അത്തരത്തിലുള്ള വാർത്തയെ കുറിച്ചില്ലല്ലോ. ഇത് സത്യമല്ലാണ്ടിരിക്കാൻ യാതൊരു വഴിയുമില്ല. ജോനാഥൻ എന്നോട് പറഞ്ഞതാണ്. ഒരു യേശുവിന്റെ ആരാധകനായ ഇവൻ ഇത്തരം ഒരു കള്ളം എന്തിനു പറയണം? സഖ്യവസ് യേശുവിനെ ക്ഷണിച്ചതല്ലത്രേ. ഞാൻ നിന്റെ ഭവനത്തിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവന്റെ കൂടെ പോയതാണത്രേ. എപ്പോഴും അവന്റെ കീർത്തനം പാടാനാണ് ഇഷ്ടം. നേരിൽ കാണുന്നത് ഒന്നും വിശ്വസിക്കേണ്ട. ആളുകൾ വിശ്വസിച്ച് നടന്നാ മതി.
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിഞ്ഞോളൂ. മുത്തച്ഛന് ഭ്രാന്ത. വരാനിരിക്കുന്ന രക്ഷകൻ യേശു ആണെന്നുള്ള എന്റെ പ്രതീക്ഷ അസ്തമിച്ചു. കൊള്ളാം. എന്ത് അത്ഭുത മുത്തച്ഛൻ പ്രതീക്ഷിക്കുന്നത്. അവനൊരു മാനസാന്തരമോ, ഒരിക്കലും നടക്കാത്ത ആഗ്രഹം. കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിഞ്ഞോളൂ. മുത്തച്ഛന് ഭ്രാന്ത. അയാൾ വരാനിരിക്കുന്ന രക്ഷകൻ യേശു ആണെന്നുള്ള എന്റെ പ്രതീക്ഷ അസ്തമിച്ചു. അപ്പ അവൻ പറഞ്ഞ നിസ്സാരമായി കരുതണ്ട. ശരിയേതാ തെറ്റേതാന്ന് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞ സത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അയാളൊരു സാധാരണക്കാരനല്ല. നിഷ്കളങ്കമായ ആ മുഖം എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. സത്യാവസാണല്ലോ. എന്താ വരവിന്റെ ഉദ്ദേശം? ഇനിയും തരാനുണ്ടോ? ക്ഷമിക്കണം. ആഡംബര ജീവിതം സ്വപ്നം കണ്ടിരുന്ന എനിക്ക് മനുഷ്യത്വം നഷ്ടമായിരുന്നു. ചേറുകുട്ടിയ പാവലെ പ്രായശ്ചിത്തം നൽകി പുതിയൊരു ജീവിതത്തിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായില്ല. സഹജീവികളെ സ്നേഹത്തോടെ അങ്ങനെ സമ്പന്നരാവുകയും ചേറുകുട്ടിയ പാവലെ ഇങ്ങനെ ഒരു ഏറ്റുവാസികൾ കൊണ്ട് മെനയുന്ന പുതിയ തന്ത്രം എന്താണ്? വിശ്വസിക്കണം. ചുങ്കക്കാരൻ സഖ്യോസ് പുതിയൊരു ജീവിതത്തിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതിന് കാരണമായത് ആ നസ്രയൻകാരനായ യേശു. അറിയാം. പറഞ്ഞു കേട്ട വിശുദ്ധനെ പോലൊരു കാണണം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാണാൻ മാത്രം ആഗ്രഹിച്ച ആ വിശുദ്ധൻ എന്റെ ഭവനത്തിൽ അതിഥിയായി. പിന്നീട് നടന്നിരുന്ന ഒരു സ്വപ്നം പോലെയാണ്. അശ്വസ്ഥലത്തിന്റെ കേളിരംഗമായിരുന്ന എന്റെ വീടിന്റെ വാതിലുകൾ വളർക്കെ തുറക്കപ്പെട്ടു. പശ്ചാത്താപത്തിന്റെ പാണ്ഡവും പേരിൽ ഞാനിപ്പോ മഹാനയുടെ വസതിയിലും. ഇതാ ദരിദ്രരുടെ തീർപ്പേച്ചിൽ നിന്ന് ഞാൻ കവർന്നെടുത്ത അപ്പകഷ്ണങ്ങൾ തിരിച്ചു തരാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വേർപ്പിൽ നിന്ന് കുളിപ്പിച്ച നൂർത്തണൻ പകരം തന്നിൽ സ്വീകരിക്കുക. അരുതൊന്നും പറയരുത്. ചേർന്നുകുട്ടിയ പാവങ്ങളെ കണക്കിലെടുക്കുമ്പോൾ തുച്ഛമായ പ്രായശ്ചിത്തമായി സ്വീകരിക്കുക. മകളുടെ കല്യാണം ആഘോഷപൂർവ്വം നടക്കും. എന്തിനെങ്കിലും പണം തയ്ക്കാനുള്ള ചോദിക്കാൻ വേണ്ടി പഠിക്കരുത്. കൊല്ലപ്പലിശയല്ല, ചെറിയ ഉപകാരം പോലെ. നമ്മളെല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച ബൈബിൾ നാടകം നമുക്ക് വേണ്ടി കാഴ്ചവെച്ച CML കുട്ടികൾക്ക് നന്ദി അർപ്പിക്കുന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കൊരു നല്ലൊരു കയ്യടി കൊടുക്കാം. ഇനി ഒരുപാട് സ്റ്റേജുകളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവർക്ക് അവതരിപ്പിക്കാൻ ദൈവം അവസരങ്ങൾ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും
ആശംസിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഔദ്യോഗികമായിട്ട് കലാപരിപാടികൾ അവസാനിക്കുകയാണ്. അവസാനമായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നതിനായിട്ട് ഈ ഇടവകയുടെ വികാരിയായ ബഹുമാനപ്പെട്ട ക്രിസ്ത്യൻ പുതിയ കുന്നിലച്ചനെ ഞാൻ ക്ഷണിക്കുന്നു. ഇത്രയും സ്നേഹം നിറഞ്ഞ ജസ്റ്റിൻ അച്ഛ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള ഇടവകങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒത്തിരി സന്തോഷത്തോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുമ്പോൾ ഇവിടെ പെർഫോം ചെയ്ത എല്ലാവർക്കും നല്ലൊരു കൈയടി നമുക്ക് ആദ്യമേ കൊടുക്കാം. ഇവിടെ സ്റ്റേജിൽ അവതരിപ്പിച്ച എല്ലാവർക്കും നല്ലൊരു കൈയടി നമുക്ക് കൊടുക്കാം. കാരണം ഇന്നലെ നടക്കേണ്ട പരിപാടി അവിചാരിതമായിട്ട് കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നമ്മൾ നടത്തിയത്. അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും പക്ഷേ അത് യാതൊരുവിധ തടസ്സവുമില്ലാണ്ട് മനോഹരമാക്കി ഈ 1 മണിക്കൂർ സമയം ഇവിടെ സ്റ്റേജിൽ മനോഹരമായ കലാപരിപാടികളിലൂടെ നടന്നു. ഇതിന് പിന്നിൽ അധ്വാനിച്ച ഒത്തിരിയേറെ ആളുകളുണ്ട്. അവരെ ഒന്ന് പെട്ടെന്ന് ഞാൻ ഓർക്കുകയാണ്, സമയം അതിക്രമിച്ചു എന്ന് എനിക്കറിയാം. ഈ പരിപാടികളെല്ലാം കുട്ടികളെ അണിയിച്ചൊരുക്കുവാനായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ 2 സിസ്റ്റേഴ്സാണ്. നമ്മുടെ സിസ്റ്റർ ബിനോമയും സിസ്റ്റർ സ്റ്റെല്ലയും. ഒരു നല്ല കൈയടി അവർക്ക് കൊടുക്കാം. കാരണം ഈ കുറേ ദിവസങ്ങളായിട്ട് ഇതിന് പിറകിൽ അവർ അധ്വാനിക്കുകയായിരുന്നു. സ്കൂളിലെ തിരക്കുണ്ട് എങ്കിലും കുട്ടികളെ അവിടെ ഇവിടെ എല്ലാം വിളിച്ച് പ്രാക്ടീസ് കൊടുക്കാനായിട്ടും ഇതിനെ മേക്കപ്പ് നടത്താനായിട്ടും ഒക്കെ ഇതിനു വേണ്ടി അധ്വാനിക്കുകയുണ്ടായി. അവരെ 2 പേരെയും ഏറ്റവും സ്നേഹത്തോടെ ഇടവകങ്ങളുടെ പേരിൽ ഞാൻ നന്ദിയും കൃതജ്ഞതയും 2 സിസ്റ്റേഴ്സിനും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ സൗണ്ട് സിസ്റ്റം നമുക്ക് വേണ്ടി ചെയ്തു തന്ന പോൾ കല്ലുകുണ്ടി ഇവർക്കും അവരുടെ ടീം അംഗങ്ങൾക്കും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഇത്രയും നേരം കണ്ട് ഇവരെല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചത് നിങ്ങളാണ്. ഒത്തിരിയേറെ ക്ഷമയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഭക്ഷണത്തിനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ 1 മണിക്കൂറത്തോളം നിങ്ങൾ ഈ കുട്ടികളെയും അതുപോലെ തന്നെ നമ്മുടെ ഇടവകങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ MC നമുക്ക് വേണ്ടി കമ്പയർ ചെയ്തത് സ്നേഹമുള്ള ജോർജ് മുക്കുഴിയാണ്. ജോർജ് മനോഹരമായിട്ട് അത് ചെയ്തു. ജോർജിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ജോർജിനെയും പ്രത്യേകമായിട്ട് ഓർത്ത് തിരക്കുകൾക്കിടയിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നാണ് ജോർജ് ഇതൊക്കെ കമ്പയർ ചെയ്ത്. ജോർജിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ മാതൃവേദി അമ്മമാരെ നിങ്ങളുടെ വ്യത്യസ്തമായ പ്രകടനം ജോർജ് നന്ദി പറഞ്ഞാണ്. എങ്കിൽ കൂടി അതിനും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഇവിടെ കയറിയ എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും, സൺഡേ സ്കൂൾ കുട്ടികളാണ്, 16 പിള്ളേരെ നമുക്ക് പഠിക്കുന്നുള്ളൂ. ആ 16 പിള്ളേരും ഈ സ്റ്റേജിൽ കയറി ഇവർ പെർഫോം ചെയ്തു. അവർക്കും യുവജനങ്ങളുണ്ടായിരുന്നു, മാതൃവേദി അമ്മമാരുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ സമയമാണ്. ഇതിന് ശേഷം ഭക്ഷണം നമുക്ക് കഴിക്കാനായിട്ട് പോകാം. നമുക്ക് ഇവിടെ നാടകം അവതരിപ്പിച്ച ഈ കുട്ടികൾക്ക് ചെറിയൊരു സംഭാവന നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ, നമ്മുടെ സ്നേഹമുള്ള സോജൻ നെടുനിലം ചേട്ടൻ കുട്ടികൾക്ക് ചെറിയൊരു സംഭാവന കൊടുക്കാമെന്ന് പറഞ്ഞു. അവരുടെ ഡ്രാമ പെർഫോമൻസ് കണ്ടിട്ട് അവർക്കൊരു സമ്മാനം നൽകിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സമ്മാനം തന്നിട്ടുണ്ട്. ഡ്രാമ കളിച്ച എല്ലാ കുട്ടികളും മുൻപോട്ട് വന്ന് ഈ സമ്മാനം സ്വീകരിക്കണം. അതുപോലെ തന്നെ സോജൻ ചേട്ടൻ മുമ്പോട്ട് വന്ന് ഇത് കൊടുക്കാനായിട്ട് മുൻപോട്ട് വരണമെന്നുള്ള കാര്യം സ്നേഹത്തോടെ ആയിരിക്കും. വാ സോജൻ്റെ വാ. ഡ്രാമ കളിച്ച കുട്ടികളെല്ലാം മുമ്പോട്ട് വന്നേ, നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്. നാടകം കളിച്ച കുട്ടികളെല്ലാം മുമ്പോട്ട് വന്ന് ഓടിവാ, സമയം പോകുന്നു, ഓടിവാ. മനോഹരമായൊരു നാടകമായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ സിക്കമൂർ മരങ്ങൾ എന്ന് പറയുന്ന നാടകം. കുറച്ച് ഡയലോഗ് നമുക്ക് തിരിഞ്ഞില്ലെന്നുള്ളൂ, മൈക്കിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. നല്ലൊരു നാടകമാണ്. 1ാം സമ്മാനമൊക്കെ കിട്ടിയൊരു നാടകമാണ് ഇവർ കളിച്ചവർ അഭിനയിച്ചത്. എല്ലാ കുട്ടികൾക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ. സോജൻ ചേട്ടനും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. നമുക്ക് ഭക്ഷണത്തിന് ക്രമീകരണങ്ങൾ ജോർജ് അനൗൺസ് ചെയ്യും. താങ്ക് യു. എല്ലാവർക്കും നന്ദി അർപ്പിച്ച ക്രിസ്ത്യൻ അച്ഛന് ഞാൻ നന്ദി പറയുന്നു. നമുക്കറിയാം ഈ എല്ലാ പരിപാടികളും വിജയിപ്പിക്കുന്നതിനായിട്ട് ഇതിന്റെ പിന്നിൽ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത് നമ്മുടെ വികാരിയച്ഛനാണ്. നമ്മുടെ വികാരിയച്ഛൻ ഈ ദിവസങ്ങളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ഇടവകയ്ക്ക് വേണ്ടിയിട്ടും ദൈവജനത്തിന് വേണ്ടിയിട്ടും തീക്ഷ്ണമായിട്ട് അച്ഛൻ ചെയ്യുന്നുണ്ട്. അച്ഛൻ്റെ ത്യാഗത്തെയും കഠിനാധ്വാനത്തെയും തീക്ഷ്ണമായ പ്രവർത്തനയും നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ പേരിൽ ഔദ്യോഗികമായിട്ട് അച്ഛന് നന്ദി അർപ്പിക്കുകയാണ്. നമുക്ക് നല്ലൊരു കൈയടി അച്ഛന് കൊടുക്കാം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു.
എല്ലാവർക്കും തന്നെ സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. അത് സ്വീകരിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ദേവാലയത്തിന്റെ ഇടതുവശത്തായിട്ടാണ്. അതിനിടയ്ക്ക് ലേലം വിളിയുണ്ട് ഇപ്പം ഇതിന് ശേഷം. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കണം. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും തന്നെ സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇത് ദേവാലയത്തിന്റെ ഇപ്പം തന്നെ ഭക്ഷണം കൊടുക്കാൻ ആരംഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദേവാലയത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ 2 കൗണ്ടറുകളിലായിട്ടാണ് നിങ്ങൾക്ക് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. ഇത് ಸ್ವೀಕರಿಸണമെന്ന് ಸ್ನೇಹಪೂರ್ವಕ ഞാൻ ಓರ್ಮಪಡುತ್ತೇನೆ. ಎಲ್ಲರಿಗೂ ಭೋಜನದ ವ್ಯವಸ್ಥೆಯನ್ನು ಮಾಡಲಾಗಿದೆ. ಈ ದೇವಾಲಯದ ಎಡಬದಿಯಲ್ಲಿರುವ ಭಾಗದಲ್ಲಿ 2 ಕೌಂಟರ್ಗಳಾಗಿ ಭಕ್ಷಣವನ್ನು ವಿತರಿಸಲಾಗುತ್ತಿದೆ. ಇದನ್ನು ನೀವು ಸ್ವೀಕರಿಸಬೇಕು ಅಂತ ನಾನು ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇನೆ. ಲಂಚ್ ವಿಲ್ ಬಿ ಸರ್ವ್ಡ್ ಟು ಎವ್ರಿವನ್ at the left side of the church. I request everyone to proceed for the same. So once again I thank all of you who are gathered here to share and experience this jovial moment and marking this occasion with your glorious presence. Once again I, John Thomas, signing off. Had a great time with you. May God bless you all. Thank you. ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ ഒരു ദേവസുതനെ തേടി. 222 ഇടയന്മാരുമണഞ്ഞല്ലോ. റോഹൻ 222 ഒരു തരം, 2 തരം, 3 തരം. അവർ സ്വർഗീയ ഗാനം അടുത്തത് അവർ കാലിത്തൊഴുത്തു കണ്ടു. അവർ സ്വർഗീയ ഗാനം കേട്ടു. അടുത്തത് 100 രൂപ. 110, 130, 140, 140, 140, 150, 150. ഒരു തരം 52 ഇല്ല, 5, 10, 55, 155, 160, 62, 162, 165, 165, ഒരു തരം 172, ഒരു തരം 175, ഒരു തരം 176,
2 തരം, 3 തരം. ഒരു മനസ്സോടെ നാഥനെ വാഴ്ത്തി പാടുന്നു. അടുത്ത കപ്പ 100 രൂപ. 100 രൂപ. 120. 150. തൊഴുത്തു തേടി 3 രാജാക്കന്മാരെ 150 ഒരു തരം, 150 2 തരം, 150 3 തരം. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. സ്തുതിഗീതങ്ങൾ പാടി. സ്തുതിഗീതങ്ങൾ പാടി. 100 രൂപ. 110, 110, 120, 120, 125, 125, 125, 125, ഒരു കാലിൽ 150, തേടി 150, രാജാക്കന്മാരെ 155, 155, 160, 160, 160. ഇനി ഒരു പാക്കറ്റ് കൂടെ മാത്രമേ ഉള്ളൂ. 165, 165, 170, 170, ദൂരെ 75, നിന്നും 175, വഴികളിലൂടെ ഒരു കാലിൽ തൊഴുത്തു തേടി 3 രാജാക്കന്മാരെ 185, 85, 185, 200, 200, 220. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. 3 തരം. ദൂരെ നിന്നും ദൂരെ നിന്നും ഒരു പാക്കറ്റ് കൂടെ ഉണ്ട്. ഭൂവിൻ 100 രൂപ. വഴികളിലൂടെ 150, കാലിൽ തൊഴുത്തു തേടി 150, 3 രാജാക്കന്മാരെ 150, 150, 200, 200, 200, 200, 200, 200, 1 തരം, 2 തരം, 3 തരം. നേന്ത്രക്കൊല അടിപൊളി കലയാണ്. 20 കിലോ ഉണ്ട്. 20 കിലോ അടുത്തുള്ള ഒരു നേന്ത്രക്കൊല നല്ല വിലയാണ്. 200 രൂപ, 300 രൂപ, 400 രൂപ, 450 രൂപ, 500 രൂപ, 500 രൂപ, 525 രൂപ, 550 രൂപ, 600 രൂപ, 600 രൂപ, 650 രൂപ, 650,
650, ദേവസുതനെ 675, 680, 700 രൂപ, 700 രൂപ, 700 രൂപ, 700 രൂപ, അവർ കാലിൽ 700 രൂപ, അവർ സ്വർഗീയ 700 രൂപ, ഒരു തരം, അവർ കാലിൽ 700 രൂപ, അവർ സ്വർഗീയ 700 രൂപ, രണ്ട് തരം, 700 രൂപ, ആർക്കെങ്കിലും വിളിക്കാം, മിശിഹാനാഥനെ കണ്ടു 700 രൂപ, മരിയാസുതനായി പുൽക്കൂട്ടിൽ മരുവും മിശിഹാനാഥനെ കണ്ടു. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂമിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 200 രൂപ, 300 രൂപ, രാജാക്കന്മാരെത്തി. 350, 400, 500, 500, 550, 550, 600, 600, വെള്ളി നിലാവിൻ കുളിരലയിൽ നീ 600, എത്തിയ 600, 600, 600, 600, വെള്ളി നിലാവിൻ കുളിരലയിൽ നീ 600, എത്തിയ കുയിലുകൾ അവസരമഞ്ചരിയിൽ ഒരു മനസ്സോടെ ഒരു തരം, നാഥനെ വാഴ്ത്തി പാടുന്നു. 650, 650, ഒരു തരം, 650, 700, 700, 700, 700 രൂപ, ഒരു തരം, 700, മാലാഖമാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ രണ്ട് തരം, പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. അടുത്ത ദൂരെ ദൂരെ 400, ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ 400, ഒരു കാലി തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ, 800 രൂപ, മാലാഖമാരവർ വാനവീഥികളിൽ 800 രൂപ, സ്തുതിഗീതങ്ങൾ പാടി. സോജോ നെടുതം 800 രൂപ, വാനവീഥികളിൽ സോജോ നെടുതം 800 രൂപ, പാടി. ഏത്തക്കല അവസാനത്തെ കളി സ്തുതിഗീതങ്ങൾ പാടി. 800 രൂപ, ഒരു തരം, ഒരു തരം, ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം, 850 രൂപ, 850 രൂപ, 850, ആന്റണി 850 രൂപ, 850 രൂപ, വാസിയ 850 രൂപ കൊടുക്കുകയാണ്, 850 രൂപ, ലാസ്റ്റ് വില 850 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 3 രാജാക്കന്മാരെത്തി. 1000 രൂപ, ഒരു തരം, 1000 രൂപ, ഒരു തരം, 1000 രൂപ, രണ്ട് തരം, ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും 1000 രൂപ, മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. കൂട്ടി വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യസാരം തിളങ്ങി നിന്നു. ആർക്കും വിളിക്കാം, കുട്ടികൾക്ക് വിളിക്കാം, പുറത്തുള്ളവർക്കോ ആർക്കും കോളേജ് മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി.
വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. നാരങ്ങ 80 രൂപ. 80 രൂപ. 150 രൂപ. 200 രൂപ. 200 രൂപ. 250. 250. 275. 300. 300 രൂപ. 300 രൂപ. നാരങ്ങ ചെറുനാരങ്ങ 325. 350. 350 രൂപ. ചെറുനാരങ്ങ 350 രൂപ. 3 കിലോ 375 രൂപ. 400. 400 രൂപ. 400 രൂപ. 400 രൂപ. തഴുകിയുറങ്ങും 412 രൂപ. വഴികളിലൂടെ 500 രൂപ. ഒരു പുൽക്കുടി 512. ദേവസുതനെ തേടി 512. 512. 512. 512 രൂപ. ചെറുനാരങ്ങ തൊഴുത്തു കണ്ടു 512. അവർ സ്വർഗീയ ഗാനം കേട്ടു. അവർ കാലിത്തൊഴുത്തു കണ്ടു അവർ സ്വർഗീയ ഗാനം കേട്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരും മിശിഹാനാഥനെ കണ്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരും മിശിഹാനാഥനെ കണ്ടു. 523. ദൂരെ നിന്നും ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. 523 രൂപ. 523. 2 തരം. 523 2 തരം. 523. വെള്ളി നിലാവിൻ കുളിരലയിൽ നീരാടിയെത്തിയ രാക്കുയിലുകൾ. 523. 523. വെള്ളി നിലാവിൻ കുളിരലയിൽ നീരാടിയെത്തിയ രാക്കുയിലുകൾ. 523. നവസ്വരമഞ്ജരിയിൽ 523. ഒരു മനസ്സോടെ നാഥന് വാഴ്ത്തി പാടുന്നു. 525. 529. 529. 529. മാലാഖമാരവർ വാനവീഥികൾ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. 2 തരം. 550 രൂപ. 559 രൂപ. 559. ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെ. 559 രൂപ. 559 രൂപ. കൊടുക്കുക എന്നുള്ള വാശിയിലാണ്. 559. 1 തരം. 2 തരം. 560 രൂപ. 562. 602 രൂപ. മോഹൻ 602 രൂപ. നമ്പർ 602 രൂപ. മോഹൻ 602 രൂപ. 602. 602. 609 രൂപ.
609 609 വഴികളിൽ 609 612 തൊഴുത്തു തേടി മോഹൻ മൂന്നു 612 രാജാക്കന്മാരെത്തി 612 612 രൂപ 612 ദൂരെ നിന്നും ഒരു തരം ദൂരെ നിന്നും ഒരു തരം മരുഭൂമി രണ്ട് തരം വഴികളിലൂടെ 612 ഒരു കാലി തൊഴുത്തു തേടി മൂന്നു 612 രൂപ രാജാക്കന്മാരെത്തി 612 612 വാനം തെളിഞ്ഞു രണ്ട് തരം ദിവ്യസാരം 612 രണ്ട് തരമാണ് 615 വീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി 621 റോഹനും പാടി 621 ദൂരെ ദൂരെ നിന്നും മരുഭൂമിൻ വഴികളിലൂടെ ഒരു കാലി തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി 621 ഒരു തരം രണ്ട് തരം 621 പൈനാപ്പിൾ ഉണ്ട് 60 രൂപ 70 രൂപ 80 രൂപ 100 രൂപ 170 120 120 മൂന്ന് പൈനാപ്പിൾ 120 150 160 160 മൂന്ന് പൈനാപ്പിൾ മഞ്ഞിൻ മൂന്ന് പൈനാപ്പിൾ 160 160 വഴികളിലൂടെ 160 200 രൂപ 200 രൂപ 200 രൂപ മൂന്ന് പൈനാപ്പിൾ 200 തുള്ളികൾ തഴുകിയുറങ്ങും 220 വഴികളിലൂടെ 250 പുൽക്കുടിൽ 250 260 തേടി 260 300 രൂപ 300 രൂപ 300 രൂപ അവർ കാലിത്തൊഴുത്തു കണ്ടു അവർ സ്വർഗീയ ഗാനം കേട്ടു അവർ കാലിത്തൊഴുത്തു കണ്ടു സ്വർഗീയ ഗാനം കേട്ടു 320 രൂപ മരിയാസുതനായി പുൽക്കൂട്ടിൽ വരും മിശിഹാനാഥനെ കണ്ടു മരിയാസുതനായി പുൽക്കൂട്ടിൽ വരും മിശിഹാനാഥനെ കണ്ടു ദൂരെ നിന്നും ദൂരെ ദൂരെ മരുഭൂമിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി 320 രൂപ രണ്ട് തരം 320 രൂപ മൂന്ന് തരം വെള്ളി നിലാവിൻ കുളിരലയിൽ നീരാടിയെത്തിയ രാക്കുയിലുകൾ പൈനാപ്പിൾ ഒരു മൂന്നെണ്ണം കൂടി വരാൻ 320 രൂപ വെള്ളി നിലാവിൻ കുളിരലയിൽ നീരാടിയെത്തിയ രാക്കുയിലുകൾ നവസ്വരമഞ്ജരിയിൽ പൈനാപ്പിൾ വരുന്നുണ്ട് ഒരു മനസ്സോടെ നാഥനെ വാഴ്ത്തി പാടുന്നു മൂന്ന് പൈനാപ്പിൾ ഉണ്ട് 100 രൂപ 150 രൂപ നല്ല മധുരമുള്ളതാണ് 150 രൂപ മാലാഖമാനവീഥികളിൽ 200 പാടി
മരുഭൂമികളിലൂടെ ഒരു രൂപ 255 പിള്ളേര് വിളിക്കുന്നുണ്ട്. സ്റ്റുഡൻസ് 255 രൂപ. 275 മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. സ്തുതിഗീതങ്ങൾ പാടി. സ്തുതിഗീതങ്ങൾ പാടി. 280 ആ ക്യാമ്പസിലേക്ക് കൊണ്ടുപോയിട്ടേ ഉള്ളൂ. ക്യാമ്പസിലേക്ക് കൊണ്ടുപോയിട്ട് 285 അത് കൊടുക്കുകയാണ് അവർ. 285 86 290 കൊടുക്കുന്നില്ല അവർ ക്യാമ്പസിലേക്ക്. 290 ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. 300 ക്യാമ്പസിലോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. 300 രൂപ ഒരു തരം നല്ല പൈനാപ്പിളാണ്. നല്ല മധുരമുള്ള മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 310 രൂപ. 3 രാജാക്കന്മാരെത്തി. 310 രൂപ. 310 രൂപ. ഒരു തരം 2 തരം 310 രൂപ. 310 രൂപ. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. 3 തരം. ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി.
തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നലിപ്പാടും എഴുന്നള്ളിപ്പാടും വിരാജപ്പെട്ടൈറ്റുണ്ടികയ മാലിനങ്കരെ എള്ളുള്ളേരി എള്ളുള്ളേരി മാലിനങ്കരെ വിരാജപ്പെട്ടൈറ്റുണ്ടികയ മാലിനങ്കരെ സ്നേഹമുള്ളവർ ലോകക്കാരെല്ലാവരും നമ്മുടെ ഇതെല്ലാം ഒന്ന് അഴിച്ചു വെക്കാനായിട്ട് നിങ്ങൾ സഹകരിച്ചിട്ട് വേണം പോകാനെന്ന് പൂർണ്ണമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. LinkedIn Talent Solutions. Find and hire the right talent across India, smarter and faster. Life will test you. It will turn your world. ചീരക്കറി ചീരയും കൊള്ളം കറിയും കൊള്ളാം ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം.
അയ്യപ്പങ്കാവിധി വേലയ്ക്ക് വന്നപ്പോ ആദ്യം നിന്നെ ഞാൻ കണ്ടതല്ലേ ഏറെ നിറമുള്ള ഒട്ടേറെ കാവടി അടിച്ചു മൃത്തേ തിന്നാര അയ്യപ്പങ്കാവിധി വേലയ്ക്ക് വന്നപ്പോ ആദ്യം നിന്നെ ഞാൻ കണ്ടതല്ലേ ഏറെ നിറമുള്ള ഒട്ടേറെ കാവടി അടിച്ചു മൃത്തേ തിന്നാര പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണൊരാൽ മരം കണ്ടേഞ്ഞാൽ അരിപ്പണം പൂത്തുന്നത് കണ്ടത് കണ്ണാരെ കണ്ടേഞ്ഞാൽ അലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണൊരാൽ മരം കണ്ടേഞ്ഞാൽ അരിപ്പണം പൂത്തുന്നത് കണ്ടത് കണ്ണാരെ കണ്ടേഞ്ഞാൽ അതിന്റെ മുഖത്ത് കണ്ടൊരു മാവുമ ചക്ക എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടേ എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടേ അതിന്റെ മുഖത്ത് കണ്ടൊരു മാവുമ ചക്ക എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടേ എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടേ അലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണൊരാൽ മരം കണ്ടേ ഞാൻ അലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ ആറാട്ടുപൂരം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ പ്രിയാനെ കുത്തിയിട്ടാള് മരിച്ചെന്നേ അണയ തളയ്ക്കാനവാറകവലിച്ചെന്നേ ആറാട്ടുപൂരം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ പ്രിയാനെ കുത്തിയിട്ടാള് മരിച്ചെന്നേ അണയ തളയ്ക്കാനവാറകവലിച്ചെന്നേ അലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണൊരാൽ മരം കണ്ടേ ഞാൻ അരിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ ആറാറ് കൂട്ടം കൂടി കുളിക്കാനിറങ്ങിയേ മുട്ടോളം വെള്ളത്തിൽ മുങ്ങി മരിച്ചെന്നേ എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടേ ആറാറ് കൂട്ടം കൂടി കുളിക്കാനിറങ്ങിയേ മുട്ടോളം വെള്ളത്തിൽ മുങ്ങി മരിച്ചെന്നേ എല്ലാ ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടേ അലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോ ആകാശം തൊട്ട് തലോടണൊരാൽ മരം കണ്ടേ ഞാൻ അരിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ ഭൂമിയിൽ മഴ പെയ്തു താന മുളച്ചൊരു ചെണ്ടീര